സാർ, നമ്മുടെ ബാറിന് വേണ്ടി ക്വട്ടേഷന്റെ ബഹളമാ ഇത്. മുഴുവൻ ക്വട്ടേഷനാ. ഏതോ ഒരു രാമസ്വാമി 10 ലക്ഷം രൂപ കൂടുതൽ കൊട്ടിയത്. ആരായാലും നമുക്കെന്താ, നമുക്ക് കാശ് കൂടുതൽ കിട്ടണം. അത് കറക്റ്റ്. ഏതായാലും താനാ സ്വാമിയോട് വരാൻ പറ. വണക്കം, എന്റെ പേര് രാമസ്വാമി. മൈ നെയിം ഈസ് രാമസ്വാമി. ഞാൻ കെ ടി കെ ഗ്രൂപ്പ്സ് ഓഫ് കമ്പനീസിന്റെ ജനറൽ മാനേജറാണ്. എന്റെ എംഡി മിസ്റ്റർ കെ ടി കെക്ക് ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും ബാറുകളുണ്ട്, പക്ഷെ കേരളത്തിൽ മാത്രം ഇല്ല. അതുകൊണ്ട് അദ്ദേഹം എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് അറിയാമോ? അതെന്താ? അദ്ദേഹം സ്വന്തം ബാറിൽ നിന്ന് മാത്രമേ മദ്യപിക്കൂ. ഇപ്പോൾ കേരളത്തിൽ വന്നാൽ അദ്ദേഹം മദ്യപിക്കാറേയില്ല. അതെന്താ? സ്വന്തം ബാറില്ലല്ലോ. അതെന്താ അദ്ദേഹം സ്വന്തം ബാറിൽ നിന്ന് മാത്രം വീശുന്ന ഇത്ര നിർബന്ധം? കോട്ടിട്ട മണ്ടൻ സ്വന്തം ബാറാവുമ്പോ പണം എണ്ണി കൊടുക്കണ്ടല്ലോ. എന്തൊരു ബുദ്ധിമാനാണ് നിങ്ങളുടെ മുതലാളി. അപ്പഴേ കണ്ട് പടി. അല്ല, പണം ഞങ്ങളുടെ കമ്പനിക്ക് ഒരു പ്രശ്നമല്ല. മണി ഈസ് നോട്ട് എ പ്രോബ്ലം. ബാർ ഞങ്ങൾക്ക് തന്നെ കിട്ടണം. പറഞ്ഞ പണം മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട്. പണം മൊത്തം ബ്ലാക്ക് ആയിട്ട് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ക്യാഷ് ആയിട്ട് കൊണ്ടുവന്നത്. സാധാരണ എഗ്രിമെന്റിൽ ചേർക്കാത്ത 3-4 കാര്യങ്ങൾ കൂടുതലുണ്ട്. അത് ഞാൻ വിവരിക്കാമായി. ഒന്ന്, എന്റെ മുതലാളിക്ക് ഹോട്ടലിൽ ഒരു മുറി. 2, എന്റെ മുതലാളിക്കും ഫ്രണ്ട്സിനും ഈ ഹോട്ടലിൽ പരിപൂർണ സ്വാതന്ത്ര്യം. 3, മുതലാളിയുടെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. 4, മുതലാളിയുടെ വാഹനം വാഷ് ചെയ്യാനുള്ള സൗകര്യം. 5, മുതലാളിയുടെ വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം. അത്രേ ഉള്ളൂ. ഇതാണ് അത്ര വലിയ കാര്യം. എങ്കിൽ ഈ പണം അങ്ങ് ഏറ്റെടുത്തിട്ട് സൈൻ ചെയ്തോളൂ. എന്റെ എംഡി സൈൻ ചെയ്ത ശേഷം ഇതിന്റെ ട്രൂ കോപ്പി ഉടനെ തന്നെ ഏൽപ്പിച്ചോളാം. ചെയ്തോ. ഞാനില്ല ഇവിടെ. നോക്കണ്ട, എല്ലാം കറക്റ്റാ. താങ്ക്സ്. പിന്നൊരു കാര്യം, ഡെപ്പോസിറ്റ് തുക എഗ്രിമെന്റിൽ കാണിച്ചിട്ടില്ല. വിശ്വാസമാണ് കെ ടി കെ ക്ക് വലുത്. ബട്ട് വൺ തിങ്, പണമാണ്, സൂക്ഷിക്കണം, ബി കെയർഫുൾ. അതെ, പണം പണം എന്ന് പറഞ്ഞ സ്വാമി വേലാതിപ്പെടണ്ട. ഇതൊക്കെ ഞങ്ങൾ ഇവിടെ കണ്ടിട്ടുള്ളതാ. വെല്ലുവന്റെ എന്ന് മാത്രം. അച്ഛാ, ഒന്നിങ്ങൊന്ന് കാശുമായി അച്ഛൻ വീട്ടിലേക്ക് വെക്കോ. തൽക്കാലം നമ്മുടെ ലോക്കറിൽ സൂക്ഷിച്ചാൽ മതി. ആ സ്വാമി എന്നാ കാതറാ കാതറാ കാതറേ. ഉണ്ണിത്താൻ മുഴുവൻ കാശുമായിട്ട് ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. വേണ്ടത് ചെയ്തു. ഒന്നുമില്ല ബാബ. കൊളനക്ക് പസക്കറയ്യാ. ഏതാവത് കൊടയ്യാ. നന്ദി. സീ ട്രിപ്സ്. അയ്യോ, എല്ലാം പോയല്ലോടാ. ഇതിപ്പോ കരഞ്ഞിട്ടെന്താ കാര്യം? പട്ടാപ്പകർ നഗരത്തിന്റെ നടുവിൽ വെച്ച് ഒരാളെ ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തുക, പണം തട്ടിയെടുത്ത ശേഷം വിജനമായ റോഡിൽ ആളെ ഉപേക്ഷിച്ച് കടന്നു കളയുക, ഇതെന്താ സാർ? വെള്ളരിക്കപ്പെടണോ? യോ, എറണാകുളം സിറ്റിയിലെ സകല മാണ പിച്ചക്കാരങ്ങളെയും ക്വസ്റ്റ്യൻ പണിയാച്ച്. നിങ്ങൾ സ്വന്തം മാതിരി ഡ്രൈവിംഗ് തിരിഞ്ഞ പിച്ചക്കാരങ്ങ യാരുമേ ഇല്ല. പോണ ക്യാഷ് ബ്ലാക്ക് മണി ആണെന്നതിനാല് കേസ് രജിസ്റ്റർ ചെയ്യവും മുടിയാതെ. ഇതൊരു സാധാരണ കള്ളനായിരുന്നെങ്കിൽ അച്ഛന്റെ പോക്കറ്റിലുള്ള പണവും ഈ സ്വർണവും മൊത്തം അടിച്ചു മാറ്റിയാണ്. ഇത് അങ്ങനെയല്ലല്ലോ. ആ പക്ഷെ കള്ളൻ ഞാനായിരുന്നെങ്കിണ്ടല്ല. സാറിന്റെ അടിവസ്ത്രം വരെ അടിച്ചാ മാറ്റിയേനെ. ഇതാ വലിയ തുക മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആസൂത്രിതമായ കവർച്ചയാണ്, സംശയമില്ല സാർ. അതിന് ഈ ഡീലിംഗ് നമ്മളല്ലാതെ മറ്റാർക്കും അറിയില്ലല്ലോ. ആരാണികൾക്ക് പണം കൊടുത്തത്? ഒരു രാമസ്വാമി. കണ്ടിപ്പാ അന്ത പണം പോണതുക്ക് കാരണം അന്ത രാമസ്വാമി. എന്നെ ഭേദ്യം ചെയ്തതുകൊണ്ടോ ചോദ്യം ചെയ്തുകൊണ്ടോ ഒരു കാര്യമുള്ള അബ്സല്യൂട്ട്ലി നോ യൂസ് എന്നാണ് അപ്പോഴേ പറഞ്ഞു. പണം സൂക്ഷിക്കാൻ അപ്പോ ഇവർക്ക് അഹങ്കാരം കേട്ടില്ലാതെ ഇപ്പോ പണം കള്ളന്മാർ കൊണ്ടുപോയി. ഞാൻ എന്ത് ചെയ്യാൻ? എന്റെ മുതലാളിയുടെ വണ്ടിയുടെ ഹോൺ. ഹീസ് കമ്മിങ്. എന്റെ മുതലാളി വന്നു. എന്റെ കാര്യം വേണ്ടതായിരുന്നു. അയ്യടാ, അത് പറഞ്ഞ പാനുള്ള ഗമകണ്ട.
മോനെ ഗണേശ, നമ്മുടെ മുന്നോട്ടുള്ള യാത്രക്ക് വിഘ്നം വരുത്തുന്ന ഈ വിഘ്നത്തിന്റെ ഒരു ചെറിയ പണി കൊടുത്തേ. ആ സെക്യൂരിറ്റിയുടെ പോയി. ഹലോ, നിങ്ങൾ ആനയാണെങ്കിൽ നല്ല ഹോഴ്സ് പവർ ഉണ്ട്. ഗണേശ, ഒന്ന് ചവിട്ടിക്ക, ഒന്ന് ചവിട്ടിക്ക, ഒന്ന് ചവിട്ടിക്ക, ഒന്ന് ചവിട്ടിക്ക. ഇവനെന്താ ഇവിടെ കാര്യം? അതെ ഞാൻ പറയാം. ഐ വിൽ ടെൽ യു. ഐ വിൽ ടെൽ യു അല്ല, ഐ വിൽ ടെൽ യു. ഇദ്ദേഹമാണ് അദ്ദേഹം പറഞ്ഞ മുതലാളി. അതായത് ഈ ഹോട്ടലിലെ ബാറ് ലീസിന് എടുത്തിരിക്കുന്ന മുതലാളി. എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, നോവ് എന്താ ഈ കാണണേ? എന്റെ തമിഴ് പയ്യനല്ലേ നിക്കണേ? നാം കോഴിക്കോട്ട് ചെന്നാൽ അവിടെ, കൊച്ചിയിൽ വന്നപ്പോൾ ഇവിടെ. എന്തൊരു മറിമയം! എന്റെ വേകുല മാതാവ്, ഇയാളെങ്ങനെ ഇവിടെ വന്ന്? പാപ ചെല്ലുന്ന നേരത്തൊക്കെ ഈ പാതോളം പറഞ്ഞിട്ടല്ലോ പണ്ടോരോടങ്ങാൻ. എന്തെങ്കിലും ആട്ടെ, സംഭവിച്ചതൊക്കെ കുട്ടിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ കുട്ടിന്, സംഭവിക്കാൻ പോണതൊക്കെ കുട്ടിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി കുട്ടിന്. ശരി, ആനകാലത്തെ വിളിക്ക് പോയതാണല്ലേ. സാറിനല്ലെങ്കിലും പണ്ടേ താളമില്ല അല്ലേ? അല്ല സാറേ, എന്ത് കേസിന്റെ പേരിലാണ് സാർ എന്നെ അറസ്റ്റ് ചെയ്ത് ജീപ്പിലോട്ട് കയറ്റാൻ പറയണത്? നമ്മൾ തമ്മിൽ കോഴിക്കോട്ട് വെച്ചൊരു കേസുണ്ടായി. ആ കേസ് എന്തുകൊണ്ടാണ് കേസല്ല എന്നുള്ള കേസ് സാറിന് മനസ്സിലായിട്ടുണ്ടല്ല. പിന്നെ ഏത് കേസാണ്? ശ്രീധരായിട്ടാണെങ്കിൽ എന്റെ പേരിൽ ഒരു കേസും ഇല്ല. അങ്ങനെ ഒരു കേസും ഇല്ലാത്തൊരു കേസായിട്ട് നിൽക്കണേ ഞാൻ കൺഫ്യൂഷൻ ആയ. അയ്യോ ശ്രീധരേട്ടാ, ശ്രീധരേട്ടൻ എന്താണ് ഈ പറയണത്? നമ്മൾ തമ്മിൽ എഴുതി ഒപ്പിട്ട് ഒരു ഉടമ്പടിയില്ലേ, അതിനെ തീ വ്യവസ്ഥകളൊക്കെ പറയണ്ട്. ഒന്ന് വായിച്ചുകൂടെ സ്വാമിയണ്ണ. വെങ്കടാചലപതേ, 2006 മാർച്ച് 1 ഒന്നാം പാർട്ടി വില്ലുവാതക്കൽ ശ്രീധരനും 2ാം പാർട്ടി കുഞ്ഞുമോഹനും തമ്മിൽ എഴുതി ഉണ്ടാക്കിയ മദ്യശാല ഉടമ്പടി കരാർ എന്താണ്? ഈ കരാർ ഉടമ്പടി പ്രകാരം 2ാം പാർട്ടിയുടെ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, വാഷ് ചെയ്യാനുള്ള സൗകര്യം, ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം കൂടാതെ വാഹനത്തിന്റെ കാര്യം പറഞ്ഞത് ആനയെ കയറ്റാൻ ആര് പറഞ്ഞു? ആനയാണെന്റെ വാഹനം, മുരുകന് മയിലാണ് വാഹനം, ഗണപതിക്ക് എലിയാണ് വാഹനം, അയ്യപ്പന് പുലിയാണ് വാഹനം, ഈ പാവപ്പെട്ട കുഞ്ഞുമാനാണ് വാഹനം. എന്നേക്കാതെ ഒരു നാൾ എൻ കയ്യിൽ നീ ശരിയാ മാറ്റുക, അന്നിക്ക് വെച്ചുകാണ്. അങ്ങനെ ഒരു കേസ് കിട്ടാൻ വേണ്ടി ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുള്ളൂ. പുലി പോലെ വന്നു, എലിയായി പോന്നു. ശ്രീധരേട്ടാ, ഞാൻ ഈ ഹോട്ടൽ പൂട്ടിക്കെന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഞാൻ ശരിക്കും പൂട്ടി, നല്ല മണിച്ചിത്രത്തായിട്ട് മോനെ, കുഞ്ഞുമോനെ, നീ ഇന്നു മുതൽ ഒരു വലിയ ബാറിന്റെ മുതലാളിയാണ്. എന്റെ കാറും എല്ലാ സെറ്റപ്പും ഞാൻ നിനക്ക് വേണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യമായി കോഴിക്കോട് വരെ പോണം. ഒരു അർജന്റ് മാറ്റർ, വിളിച്ചാൽ ഞാൻ ഉടനെ വരും. വിളിച്ചാൽ വരണം. Definitely, I'll come.